നമസ്കാരം. മീനാസ് അമേസിംഗ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ആഴ്ച എനിക്ക് വീഡിയോ ഇടാൻ പറ്റിയില്ല, കുറച്ച് തിരക്കായിപ്പോയി കേട്ടോ. അതുകൊണ്ടാണ് വീഡിയോ ഇടാഞ്ഞത്. ശരിക്കും പറഞ്ഞാൽ ഞാൻ വെള്ളിയാഴ്ച അല്ലെങ്കിൽ ശനിയാഴ്ച വീഡിയോ ഇടാനായിട്ട് എല്ലാം റെഡിയാക്കി വെച്ചിരിക്കുകയായിരുന്നു. പക്ഷേ ഈ പെട്ടെന്നൊരു മരണത്തിനൊക്കെ പോകേണ്ടി വന്നു. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എൻ്റെ ഒരു അങ്കിൾ മരിച്ചുപോയി. പെട്ടെന്നായിരുന്നു പുള്ളിക്ക് ഒരു ചെറിയൊരു വയ്യാഴി ഉണ്ടായിരുന്നു. പക്ഷേ എന്നാലും പെട്ടെന്ന് ഉച്ചയ്ക്ക് ഊണ് കഴിഞ്ഞിട്ട് ഒന്ന് ഉറങ്ങാൻ കിടന്നതാണ്. പക്ഷേ പിന്നെ പുള്ളി എഴുന്നേറ്റില്ല. അപ്പോൾ അത് എനിക്ക് ഭയങ്കര ഒരു ഷോക്കായിരുന്നു അങ്കിളിൻ്റെ മരണം. അതുകൊണ്ടാണ് കഴിഞ്ഞ ആഴ്ച ഞാൻ വീഡിയോ ഇടാഞ്ഞത്. പിന്നെ കുറച്ച് അത് കഴിഞ്ഞിട്ട് പിന്നെ വേറെ കുറച്ച് തിരക്കുകളൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് വീഡിയോ ഇടാഞ്ഞത്. അപ്പോൾ കഴിഞ്ഞ ആഴ്ച ഇടാൻ വെച്ചിരുന്ന വീഡിയോ ഇന്ന് തിങ്കളാഴ്ച ഇടാണ്. ഒരു ചെറിയ ഒരു ചിക്കൻ കറിയാണ്, പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു ചിക്കൻ കറിയാണ്. ബാച്ചിലേഴ്സിനും പിന്നെ അതുപോലെ ജോലിക്ക് പോകുന്നവർക്കൊക്കെ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു ചിക്കൻ കറിയാണ് കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. എനിക്ക് ഒത്തിരി പേര് പേഴ്സണൽ മെസ്സേജ് അയക്കാറുണ്ട്, ഞങ്ങൾ ചെയ്ത് നോക്കിക്കൊള്ളാം, നല്ലതായിട്ടുണ്ട്, പെട്ടെന്ന് ചെയ്യാൻ പറ്റിയെന്നൊക്കെ പറഞ്ഞിട്ട്. ഭയങ്കര ടേസ്റ്റായിരുന്നു എന്നൊക്കെ. അപ്പോൾ എന്തായാലും നമുക്ക് ചിക്കൻ കറി ഒന്ന് കണ്ടിട്ട് വരാം എങ്ങനെയാണ് ചെയ്യുന്നതെന്ന്. നന്നായിട്ട് കഴുകിയെടുത്ത ചിക്കനിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടി, കാശ്മീരി ചില്ലി പൗഡർ 2.5 സ്പൂൺ ഞാൻ ഇട്ടിട്ടുണ്ട്. അതിലേക്ക് ഉപ്പ്, പിന്നെ ഒരു അര നാരങ്ങ ഇല്ലെങ്കിൽ വിനാഗിരി ചേർത്താലും മതി. ഒരു 1.5 സ്പൂൺ വിനാഗിരി ചേർത്താൽ മതി. അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് എണ്ണയും കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഈ മസാലയെല്ലാം നന്നായിട്ട് പിടിച്ചിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എണ്ണയും കൂടെ ചേർക്കുന്നത്. അപ്പോൾ നന്നായിട്ട് കൈകൊണ്ട് തന്നെ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം മൂടി അരമണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കാം. അടുത്തത് ഗ്രേവി ചെയ്യാൻ വേണ്ടി നമുക്ക് പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ട് അതിലേക്ക് ഒരു 5 ഉണക്കമുളക് ഇട്ടിട്ടുണ്ട്. പിന്നെ നട്ട്സ് ഇട്ടിട്ടുണ്ട്, ഒരു പിടി നട്ട്സ് ഇട്ടിട്ടുണ്ട് ഞാൻ. അത് ഡ്രൈ റോസ്റ്റാണ് ചെയ്യുന്നത്. അപ്പം അതിട്ട് നന്നായിട്ട് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം. നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് ആ നട്ട്സിൻ്റെ കളറൊന്ന് മാറിക്കഴിയുമ്പോൾ 2 ഏലയ്ക്ക, കുറച്ച് പട്ട, പിന്നെ കുറച്ച് പെരിഞ്ചീരകവും കൂടെ ചേർത്ത്, പെരിഞ്ചീരകം അതിൻ്റെ കൂട്ടത്തിൽ കുരുമുളകും കൂടെ ചേർക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ മസാല. അധികം മസാലയൊന്നും ഇല്ല, എന്നാൽ ആവശ്യത്തിനേ ചേർത്തിട്ടുള്ളൂ കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തതിന് ശേഷം അതിലേക്ക് ഒരു 3 തക്കാളി, അത്യാവശ്യം വലിപ്പമുള്ള തക്കാളിയാണ് കേട്ടോ. അതിങ്ങനെ വലുതായിട്ട് തന്നെ മുറിച്ചിട്ടിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇട്ടതിന് ശേഷം ഇതിനകത്ത് കുറച്ച് വെള്ളവും ചേർത്ത് അതൊന്ന് തിളയ്ക്കുമ്പോഴത്തേക്ക് മൂടി വെച്ചിട്ട് നമുക്ക് വേഗം വെച്ച്. അപ്പോഴത്തേക്ക് ഞാൻ മറന്നുപോയി, ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്തില്ല. നമ്മൾ ഡ്രൈ റോസ്റ്റ് ചെയ്യുമ്പം അതിൻ്റെ കൂട്ടത്തിൽ ഇടേണ്ടതായിരുന്നു, ഞാൻ വിട്ടുപോയി. അപ്പം മറ്റൊരു പാൻ വെച്ചിട്ട് അതും ഒന്ന് റോസ്റ്റ് ചെയ്തിട്ട് ഞാൻ പിന്നെ ഇതിലേക്ക് തന്നെ ചേർത്ത് കൊടുക്കുകയാണ്. ചേർത്തിട്ട് അത് മൂടി വെച്ച് അതൊന്ന് കുറച്ച് നേരം ഒന്ന് വേകാനായിട്ട് വിടാം. ഇതൊന്നാകുന്ന നേരത്തിന് നമുക്ക് സവാള നന്നായിട്ട് ചോപ്പ് ചെയ്തെടുക്കണം. നല്ലതായിട്ട് ഇത്രയും കുഞ്ഞായിട്ട് ഞാൻ അരിയുന്ന എന്തിനാണെന്ന് വെച്ചാൽ ഇതിനകത്തപ്പോഴത്തേക്ക് എണ്ണ അധികം നമുക്ക് ചേർക്കേണ്ടി വരുത്തതുമില്ല. പിന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് വഴറ്റിയെടുക്കാനും പറ്റും. അപ്പോൾ അത് അരിഞ്ഞു കഴിഞ്ഞതിന് ശേഷം ഇത് അപ്പോഴത്തേക്കൊന്ന് വെന്തിട്ടുണ്ട്. അപ്പം നമുക്ക് അതിലെ തക്കാളിയുടെ തൊലിയെല്ലാം എടുത്ത് മാറ്റാം. നമുക്ക് ഗ്രേവിക്ക് അത് തക്കാളിയുടെ തൊലിയുടെ ആവശ്യമില്ല. അപ്പം അത് എന്നിട്ട് നമുക്ക് മാറ്റി തണുക്കാൻ വെക്കാം. അടുത്തത് അത് തണുക്കുന്ന സമയത്തിന് നമുക്ക് അടുത്ത ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ച് കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുള്ളൂ. അതിലേക്ക് സവാള, അരിഞ്ഞു വെച്ച സവാള ഇട്ടിട്ട് നമുക്കൊന്ന് വഴറ്റാം. കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതങ്ങ് നന്നായിട്ട് അതിൻ്റെ ബ്രൗൺ കളറൊക്കെ ആയി അങ്ങനത്തെ രീതിയിൽ നമ്മൾ സാധാരണ ചിക്കൻ കറിക്ക് ചെയ്യുന്ന പോലെ അങ്ങോട്ടാക്കണ്ട. കാരണം നമ്മൾ ഇതിനകത്തോട്ട് നേരെ ചിക്കൻ ചേർക്കുന്നുണ്ട്. അപ്പോൾ ചിക്കൻ്റെ ഒപ്പം ഈ എന്താ പറയുന്നത് സവാളയും കൂടെ ഇന്ന് വഴണ്ട് കിട്ടും. ഞാൻ ജോലി ചെയ്യുന്നതിൻ്റെ ഒപ്പം എൻ്റെ കൂടെ എപ്പോഴും, ഞാൻ എവിടെയാണ് ജോലി ചെയ്യുന്നതെന്ന് വെച്ചാൽ അവിടെ എൻ്റെ കൂടെ കാണും. ഇനി ഞാൻ എവിടെയും റെസ്റ്റ് എടുക്കുകയാണെങ്കിൽ അവളും എൻ്റെ കൂട്ടത്തിൽ തന്നെ റെസ്റ്റ് എടുക്കാൻ കാണും. അങ്ങനെ അപ്പോൾ ആ ചിക്കൻ, അതായത് വലിയ പീസുകൾ വേണം ഇതിൻ്റെ കൂട്ടത്തിൽ ചേർക്കാൻ. നമ്മൾ പുരട്ടി വെച്ചിരുന്ന ചിക്കൻ എടുത്ത് വലിയ പീസ് ഒരു 2 മിനിറ്റ് നന്നായിട്ടൊന്ന് അതിലിട്ട് വഴറ്റി കഴിയുമ്പോൾ ബാക്കി ചെറിയ പീസുള്ളതും കൂടെ ചേർത്തിട്ട് വീണ്ടും ഒരു 2 മിനിറ്റ് ഒന്ന് അതിനകത്ത് വഴറ്റണം. അത് കഴിഞ്ഞ് ഇതെല്ലാം ഹൈ ഫ്ലെയിമിലാണ്. എന്നിട്ട് ഈ ഹൈ ഫ്ലെയിമിൽ ഇട്ട് തന്നെ ഇതൊന്ന് മൂടി വെക്കാം. അതൊന്നാവുന്ന സമയത്തിന് നമുക്ക് തണുത്ത് കിട്ടിയത്, നമ്മൾ ഡ്രൈ റോസ്റ്റ് ചെയ്തെല്ലാം തണുത്ത് കിട്ടിയിട്ടുണ്ട്. അത് കുറച്ച് വെള്ളം ഒഴിച്ച് മിക്സിയിലൊന്ന് നന്നായിട്ട് അരച്ചെടുക്കണം. അത് നല്ല പേസ്റ്റ് ആകണം കേട്ടോ. കുറച്ച് അധികം നേരം ഒന്ന് അരച്ച് അത് നല്ല പേസ്റ്റാക്കി എടുത്തതിന് ശേഷം
അപ്പോഴത്തേക്ക് ഇതൊന്ന് തുറന്ന് നോക്കുമ്പോഴത്തേക്കും അതിൻ്റെ എണ്ണയൊക്കെ ഒന്ന് വെള്ളമൊക്കെ ഒന്ന് വന്ന് തുടങ്ങും. അതിലേക്ക് നമ്മൾ ഈ അരച്ച് വെച്ചതങ്ങ് ചേർക്കുക. ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ മിക്സി നന്നായിട്ട് ഇപ്പോൾ അരച്ച മിക്സിയിലേക്ക് വെള്ളം ചേർത്ത് നന്നായിട്ട് അതും കഴുകി ഒഴിക്കുക. പിന്നെ നമ്മൾ ചിക്കൻ പുരട്ടി വെച്ച പാത്രം ഉണ്ടല്ലോ അതും കഴുകി ഇതിനകത്ത്. അപ്പം നമ്മുടെ ചിക്കൻ വെന്തിട്ടില്ല നന്നായിട്ട്, അപ്പോൾ അത് നന്നായിട്ട് ഒന്ന് ചേർത്തിട്ട് വഴറ്റിയതിന് ശേഷം ഒന്ന് നല്ലതായിട്ടൊന്ന് പുരട്ടി എടുക്കണം കേട്ടോ. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് ഈ സമയത്തിന് ആവശ്യത്തിന് ഉപ്പുമൊക്കെ ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് തിളച്ച് കഴിയുമ്പോഴത്തേക്ക് അതിലേക്ക് കറിവേപ്പില ആവശ്യത്തിനിടാം. ഞാൻ സാധാരണ കറിവേപ്പില അങ്ങനെ ഇങ്ങനത്തെ കറിക്കൊന്നും ഇടാറില്ല. ഇന്നിപ്പം വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന കറിവേപ്പില ഉണ്ടായിരുന്നു, അപ്പോൾ അതങ്ങ് ചേർത്തത്. അത് കഴിഞ്ഞ് അത് മൂടി വെച്ച് കുറച്ച് കഴിഞ്ഞ് അത് തുറന്നിട്ട് അതിലേക്ക് നമുക്ക് അപ്പോഴത്തേക്കും ചിക്കൻ അത്യാവശ്യം വെന്തിട്ടുണ്ട്, അത്യാവശ്യമല്ല അത് വെന്ത് കഴിഞ്ഞിട്ടുണ്ട് ചിക്കന്. അതിലേക്ക് നമുക്ക് കസൂരി മെത്തിയും ഗരം മസാല പൗഡറും കൂടെ ഇടാം. ഗരം മസാല പൗഡർ 2 സ്പൂണെങ്കിലും ഇടണം. നമ്മൾ വേറെ അധികം മസാലകളും പിന്നെ ചിക്കനിൽ നമ്മൾ ഒന്നും ചേർത്തിട്ടില്ല അധികമായിട്ട്, അപ്പോൾ അതുകൊണ്ട് ഗരം മസാല പൗഡർ അത്യാവശ്യം ഇടണം. അത് കഴിഞ്ഞാൽ നന്നായിട്ടൊന്ന് ഇളക്കി ഗരം മസാലയുടെ ആ ഒരു പച്ചമണം മാറിക്കഴിയുമ്പോഴത്തേക്കും അതിലേക്ക് നമുക്ക് ഇനി മല്ലിയിലയും കൂടെ ചേർത്തിട്ട് ഒന്ന് ഇളക്കിയെടുക്കണം. ഈ സമയത്തേക്കാണ് ഞാൻ കാണിച്ചു തരാം. അത് ഒന്ന് തൊടുമ്പോഴത്തേക്ക് തന്നെ ചിക്കൻ്റെ കഷ്ണം വെന്ത് വന്ന് കണ്ട. അപ്പം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മല്ലിയിലയും കൂടെ ഇട്ടിട്ട് ഒന്ന് മൂടി വെക്കാം. മൂടി ഒരു കുറച്ച് നേരം അവിടെ നിന്ന് വെച്ചേക്കണം. അപ്പം ഈ സമയത്ത് ഫ്ലെയിമും എല്ലാം ഓഫ് ചെയ്തിട്ട് അത് അടച്ച് വെക്കുക. കുറച്ച് കഴിഞ്ഞിട്ടൊന്ന് തുറന്നെടുക്കുമ്പോൾ തന്നെ നല്ല മണമാണ് കേട്ടോ. ഇത് തുറക്കുമ്പോൾ തന്നെ നല്ല മണമാണ്. പിന്നെ ഇത് സെർവ് ചെയ്യാൻ നല്ല ടേസ്റ്റായിട്ടുള്ള, അത് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു ചിക്കൻ കറിയാണ് കേട്ടോ. നല്ല ജോലിക്ക് പോകുന്നവർക്കൊക്കെ സ്പീഡിൽ ചെയ്യാം. പിന്നെ അതുമല്ല എന്നും നമ്മളിപ്പം ഒരേപോലെ കറി വെച്ചിട്ടും കാര്യമില്ലല്ലോ. അപ്പം എപ്പോഴും നമ്മൾ ഈ നട്ട്സൊക്കെ ചേർത്തൊന്നും കറി വെക്കത്തതുമില്ല, സാധാരണ ചുമ്മാ അത് ഉണ്ടാക്കത്തേ ഉള്ളൂ. ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കാം. നല്ല ടേസ്റ്റാണ്. വേറൊരു ടേസ്റ്റായിട്ട് നമുക്ക് കഴിക്കുകയും ചെയ്യാം. വീഡിയോ അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായല്ലോ അല്ലേ? അപ്പോൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കണം കേട്ടോ. താങ്ക് യു.